എന്നിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞത് the sound. There is a sound of supernatural manifestation. The earth was formless, dark and void, yet the Spirit of God was moving over the water. God said, let there be light. നമ്മൾ സാറിന്റെ ക്രിയേഷനെ കുറിച്ച് പറയുമ്പോൾ ഇല്ലാത്തതുണ്ടായി വന്നതായിട്ട് പറയും. But creation also means making visible that which already existed. Supernatural sound എന്ന് പറയുമ്പോൾ, ക്രിയേഷൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഉള്ളത് മാനിഫെസ്റ്റ് ചെയ്യുക. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് യേശു കാൽവരി ക്രൂശിൽ പിശാചിനെ തകർത്തു. നിന്റെ രോഗം ഏറ്റെടുത്തു, നിന്റെ ശാപം ഏറ്റെടുത്തു, നിന്റെ വിടുതൽ ഏറ്റെടുത്തു, നിന്റെ പാപമോചനം ഏറ്റെടുത്തു. ഇത് നടന്ന കാര്യമാണ്. എന്നാൽ നീ അത് കണ്ടിട്ടില്ലെങ്കിൽ ഉള്ളത് മാനിഫെസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോവുക ദൈവം നിന്റെ ലൈഫിൽ.